കാക്ക മനുഷ്യൻ്റെ അടുത്ത് ഇത്രയും സൗഹൃദമായിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ സൗഹൃദമായിട്ട് വന്നിരുന്ന് അയാൾ തീറ്റി തിന്നുക. ഇതുപോലെ കൊത്തി തിന്നുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ കണ്ടു. ഇരിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഇത് എവിടുന്നോ പറന്നു വന്നൊരു കാക്കയാണ്, ഞങ്ങളുടെ വളർത്തു കാക്കയൊന്നും അല്ല, ഇത് എവിടുന്നോ പറന്നു വന്നതാ. പക്ഷെ അതിന്റെ ആ ഒരു സൗഹൃദം നിങ്ങൾ കണ്ടു. വേണോ? പത്തടിക്കോ നീ? താണ്ട ഇവിടെ ഉണ്ട്, ഇവിടെ കിടക്കും. തിന്നെ, വയറ് നിറച്ച് തിന്ന്. എന്നാടാ ഇത് തിന്നടാ, അത് ഇവിടെ കിടക്കടാ, എല്ലാടാ ഇത് തിന്നടാ. പോയണവേ. അയ്യോ, അത് കടന്നു പോയി.